നമസ്കാരം, നെഥിയസ്മാജിക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പഴമൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് ചെയ്താൽ പിന്നെ നമുക്കത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോൾ നമ്മളത് മിക്കപ്പോഴും ഏത്തയ്ക്കാപ്പൊക്കെ ആയിട്ട് മാറ്റും. അപ്പോൾ അങ്ങനെയുള്ള പഴം, നന്നായിട്ട് പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അതുപോലെ തന്നെ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂണാണ് പഞ്ചസാര എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല മധുരമൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഇത് ഒരുപാട് മധുരം ആവശ്യമുള്ളൊരു സ്നാക്കല്ല. ഇതിലേക്ക് പിന്നെ ഞാൻ 3 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കായ പൊടി നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു പഴമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസിൽ മാറ്റം വരുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ പഴം നമുക്കിതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ആ പഴവും പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ വേണം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് നമ്മളുടെ ചാനലിൽ ഒരുപാട് സ്നാക്ക് റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ മുകളിൽ ഐ കാർഡിലും കൊടുക്കാം. പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മളുടെ പഴവും പഞ്ചസാരയൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ കൊത്ത് വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താം. പിന്നെ തേങ്ങയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൈദ വെച്ചിട്ട് ഇത് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും. അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ദാ നമ്മളുടെ ബാറ്ററൊക്കെ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പാണ് പൊടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മളുടെ സോഡാപ്പൊടി. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്കിംഗ് പൗഡർ നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നെയ്യാണ്. 1 ടീസ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് നേരത്തെ നമ്മൾ തേങ്ങ ചിരകിയത് ചേർത്തല്ലോ, അത് നെയ്യിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവാത്തൊരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനാവശ്യത്തിനായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോൾസായിട്ട് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് വേണം നമ്മളിത് ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. കാരണം നമുക്കത് കറക്റ്റ് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിനാണല്ലോ ആ ഒരു ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് നമുക്കിതേപോലെ ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് എണ്ണ ചൂടാവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗം ഒന്ന് കളർ ചേഞ്ചായി വന്നതിന് ശേഷം മാത്രം നമ്മളിത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
അപ്പോൾ അതായത് ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് മാറും, എന്നാൽ ഉള്ള അത്രയ്ക്ക് കുക്കായി കിട്ടില്ല. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ഇതാ നമ്മളുടെ ബനാന ബോൾസൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സിമ്പിളല്ലേ തയ്യാറാക്കാൻ, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. പക്ഷെ നമ്മൾ ഈ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഹെൽത്തിയാണ്. എന്നാൽ ഒരുപാട് അങ്ങനെ എണ്ണ കുടിക്കുന്ന ടൈപ്പിലുള്ള പലഹാരം അല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ എണ്ണ പലഹാരമൊക്കെ ചെയ്യുമ്പോൾ ലാസ്റ്റ് നമ്മളത് എണ്ണയിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്നാക്ക് എടുക്കുകയാണെങ്കിൽ ഈ പലഹാരത്തിൽ എണ്ണ അധികം പിടിക്കില്ല. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഏത് പലഹാരം ചെയ്യുമ്പോഴായാലും ലാസ്റ്റ് അത് എണ്ണയിൽ നിന്ന് കോരുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ടൊരു 3-4 സെക്കൻഡ് കഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ എണ്ണ അധികം അതിലേക്ക് ആവില്ല. അപ്പോൾ അതൊരു ടിപ്പാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ബനാന ബോൾസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ താങ്ക് യു, ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.